വരും, ബോസ് വിളിക്കും. ആ സമയത്ത് വിളിക്കേണ്ട ഒരു ആവശ്യമില്ല. സോ ആ സമയത്ത് നമ്പർ ആക്റ്റീവ് ആക്കേണ്ട ആവശ്യമില്ല. ആ ഫോൺ അല്ലെങ്കിൽ ആ സിമ്മ് ഡീആക്ടിവേറ്റ് ചെയ്ത് ഓഫാക്കി വെക്കാം. രണ്ട് രീതിയിൽ വേണം മാനേജ് ചെയ്യാനായിട്ട്. സോ ഇത്രയും പോയിന്റ്സ് ആണ് മാനേജ് ഡിസ്ട്രാക്ഷൻസ് എന്നുള്ള കാര്യത്തിൽ എൻ്റെ ഒപ്പീനിയനായിട്ട് തരാനുള്ളത്. മിനിമം 3 ടാസ്കുകൾ എവരിഡേ സെറ്റ് ചെയ്യുക. ടാസ്കുകൾക്ക് ഷോർട്ട് ടൈം സ്പാൻ കൊടുക്കുക. അതിനെന്താ വെച്ചാൽ നിങ്ങളത് മാറ്റി വയ്ക്കാതിരിക്കാനാണ്. ഒരുപാട് കാലത്ത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വീണ്ടും മാറ്റി വെച്ച് മടി പിടിച്ചിരിക്കും. മൂന്നാമത്തത് ഡിസ്ട്രാക്ഷൻ, ഗുഡും ബാഡും തിരിച്ചറിയുക. ബാഡാണെങ്കിൽ അത് ഒഴിവാക്കാനുള്ള മാർഗങ്ങൾ നോക്കുക. നാലാമത്തെ പോയിന്റ് നിങ്ങളുടെ വർക്ക് സ്പേസ് അറേഞ്ച് ചെയ്യുക. അടുത്ത പോയിന്റ് നിങ്ങളുടെ ഗോൾസ് ആൻഡ് ടാസ്കുകൾ വിസിബിൾ ആയിട്ട് എഴുതി വെക്കുക. നിങ്ങൾ എവിടെയാണ് ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് അവിടെ വിസിബിൾ ആയിട്ട് എഴുതി വെക്കുക. നിങ്ങളുടെ കലണ്ടർ ഉണ്ടാക്കുക. കലണ്ടറിൽ ഓരോ കാര്യങ്ങൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുക. പിന്നെ ഈ പറയുന്ന ഫോണിൻ്റെ കാര്യം രണ്ട് രീതിയിലും മാനേജ് ചെയ്യുക. ഇപ്പോൾ പ്രൊഫഷണലായിട്ട് വർക്ക് ഫ്രം ഹോമിൻ്റെ ഇഷ്യൂസ് ഒക്കെ എനിക്കറിയാം, ഞാൻ വർക്ക് ചെയ്തതാണ്. അപ്പോൾ പല ടൈമിൽ കോൾ വരും. എന്തുകൊണ്ട് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. രാത്രി കോൾ വരുമ്പോൾ നിങ്ങൾ വർക്ക് ചെയ്യും. വേറെ എംപ്ലോയി ഉണ്ടാകും നിങ്ങളുടെ ഓഫീസിൽ, രാത്രി കോൾ ഉണ്ടാവില്ല. അത് മാനേജ് ചെയ്യാൻ അറിയാം. അപ്പോൾ ബോസിൻ്റെ അടുത്ത് പറയും, സാറേ വർക്ക് ചെയ്യില്ല. സോ അതങ്ങനെ തന്നെ ഡീൽ ചെയ്യാനായിട്ട് തുടങ്ങി. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവൻ്റെ വർക്കും കൂടി നിങ്ങളുടെ തലയിലേക്ക് ഇട്ട് വരും. പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു ടൈം സ്ലോട്ട് വയ്ക്കുക, അതിൽ മാത്രം വർക്ക് ചെയ്യുക. ബാക്കി പേഴ്സണൽ സ്പേസും കൂടി ഇടുക. എന്നാൽ മാത്രമേ ഈ വർക്ക് ലൈഫ് ബാലൻസ് നടക്കുള്ളൂ. മാനേജ് ഡിസ്ട്രാക്ഷൻസ്. ഫസ്റ്റ് പോയിന്റ് പഠിച്ചത് പ്ലാനിങ് ആൻഡ് ഗോൾ സെറ്റിംഗ് ആയിരുന്നു. ഈ ടൈം മാനേജ് ചെയ്യാനായിട്ട് ആദ്യം ടൈം സ്ലോട്ട് ഫില്ല് ചെയ്യണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ഗോൾ സെറ്റ് ചെയ്യുന്നത്, അതിനായിട്ടുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. ടൈം സ്ലോട്ട് എല്ലാം ഫില്ല് ചെയ്തു. ഓരോ കാര്യങ്ങൾക്കും ഡെഡ് ലൈൻ വെച്ച് നമ്മൾ പിന്നീടത്തേക്ക് മാറ്റി വെക്കാതെ ഓരോ കാര്യങ്ങൾ അതാത് ടൈമിൽ ചെയ്തു തീർക്കുന്നു. ഡെഡ് ലൈൻ വെച്ചു. പ്രയോറിറ്റൈസിങ് ടാസ്ക്, നമുക്ക് ഗോളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ടാസ്കുകൾ കിട്ടി. അത് ഏത് പ്രയോറിറ്റി വെച്ച് ഏത് സമയത്ത് എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് ആ മെട്രിക്സിൽ നമ്മൾ പഠിച്ചത്. 8 and 4 മെട്രിക്സിൽ നമ്മൾ പഠിച്ചത് എന്തൊക്കെ ടാസ്കുകൾ ഏതൊക്കെ രീതിയിൽ ഏതൊക്കെ ടൈമിൽ എങ്ങനെയൊക്കെ ചെയ്തു തീർക്കാൻ കാര്യങ്ങൾ വെച്ചു. മാനേജ് ഡിസ്ട്രാക്ഷൻസ്, ഈ ടാസ്കുകൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഡിസ്ട്രാക്ഷൻസ് ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. എഫക്റ്റീവായിട്ട് ടാസ്കുകൾ ചെയ്ത് ടൈം മാനേജ്മെന്റ് ചെയ്യണമെങ്കിൽ ഈ ഡിസ്ട്രാക്ഷൻ മാനേജ് ചെയ്യണം. അതെങ്ങനെയാണെന്ന് പഠിച്ചു. ഫിഫ്ത്ത് പോയിന്റ് ഗെറ്റിംഗ് റിസൾട്ട്സ്. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടി തുടങ്ങും. അപ്പോൾ എങ്ങനെ റിയാക്ട് ചെയ്യണം, റിസൾട്ട് കിട്ടി തുടങ്ങുന്ന സമയത്ത് എങ്ങനെ റിയാക്ട് ചെയ്യണം. പൊതുവെ എല്ലാ മോട്ടിവേഷൻ ക്ലാസ്സുകളാണെങ്കിലും ഇതുപോലെ ബിസിനസ് ക്ലാസ്സുകളാണെങ്കിലും റിസൾട്ട് കിട്ടുന്ന ടൈം വരെ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരും. റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം നിങ്ങൾക്ക് പഠിപ്പിച്ചു തരില്ല. സോ ഇതിൽ നിന്നും റിസൾട്ട് കിട്ടി തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ടൈം മാനേജ്മെന്റിന്റെ നെക്സ്റ്റ് ലെവലിലേക്ക് പോകേണ്ട ഒരു സ്റ്റേജ് ഉണ്ട്. നെക്സ്റ്റ് ലെവലിലേക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ടും ഓരോ ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ വേറെ രീതിയിൽ റെക്കോർഡിക്കലാക്കാൻ പറ്റുന്ന ഒരു ലെവൽ. ഇപ്പോൾ നിങ്ങൾ സ്റ്റാർട്ടിംഗ് സ്റ്റേജിൽ റിസൾട്ട് കിട്ടി തുടങ്ങുന്ന സമയത്ത് ടൈം ഫ്രെയിം വീണ്ടും നിങ്ങൾക്ക് ഫ്രീ ടൈമുകൾ അതിൻ്റെ അകത്തുണ്ടാവും. അത് വേറെ ഗോൾസ് വെച്ചിട്ട് ഫില്ല് ചെയ്യാനായിട്ട് നോക്കുക. വേറെ ഗോൾസ് വെച്ചിട്ട് ഫില്ല് ചെയ്യാനായിട്ട് നോക്കുക. ഞാനതാ ചെയ്തത്. നമ്മൾ ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിയിൽ പോകുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഫ്രീലാൻസ് വർക്ക് എടുത്തായിരുന്നു. ഓഫീസിൽ ജോലിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിലാണ് ബുക്ക് റൈറ്റിങ്ങിൻ്റെ പ്ലാൻ കൂടി വന്നത്. അപ്പം എൻ്റെ കലണ്ടറും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് എൻ്റെ ടൈം ടേബിളൊക്കെ നോക്കിയ സമയത്ത് ഒന്ന് പഠിച്ചു കഴിഞ്ഞാൽ ഈ ബുക്ക് എഴുതാനുള്ള ടൈം കൂടി എനിക്ക് കിട്ടും. സോ അങ്ങനെ ഒരു ടൈം സ്ലോട്ട് ഇട്ടു. അപ്പം അതും കൂടി ചെയ്തു. അപ്പം എന്താ വേണം, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സ്വിച്ച് ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് പല മൾട്ടിപ്പിൾ കാര്യങ്ങളിൽ നിന്ന് റിസൾട്ട് കിട്ടും. സോ റിസൾട്ട് കിട്ടുന്ന ഒരു സ്റ്റേജിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗോൾസും ഡ്രീംസും എല്ലാം മൾട്ടിപ്ലൈ ചെയ്യുക. നെക്സ്റ്റ് ലെവലിലേക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കയറ്റാം. അടുത്തടുത്ത സ്റ്റെപ്പിലേക്ക് കയറാനായിട്ട് നോക്കുക. നിങ്ങൾ ഈ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. ടൈം ടേബിൾ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നിങ്ങൾ പതുക്കെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും റീച്ച് ആയിക്കൊണ്ടിരിക്കുക. ഇപ്പം ഞാനിപ്പോൾ ലൈവ് ക്ലാസ്സസിലാണ് ഫോക്കസ് ചെയ്യുന്നത്. സോ എനിക്ക് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ. ലൈവ് സൂം ക്ലാസ് ഒക്കെ സൂമിലൂടെ ലൈവ് ഓൺലൈൻ ക്ലാസ് എടുക്കാനുള്ള ഓപ്പർച്യൂണിറ്റി വരുന്നുണ്ട്.
ഞാൻ എന്റെ ടൈം സ്ലോട്ട് അതിലേക്ക് ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുക. കൂടുതൽ ലൈവ് ക്ലാസ് ഓരോ മാസം എത്രത്തോളം ലൈവ് എടുക്കാൻ പറ്റുന്ന അത്രത്തോളം. അതുകൊണ്ടാണ് നമ്മൾ യൂട്യൂബിലൊക്കെ ലൈവ് തിരിച്ചു കൊടുക്കുന്നത്. സോ എന്റെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ലൈവായിട്ട് പ്രസന്റ് ചെയ്യാൻ, ലൈവായിട്ട് 3-4 മണിക്കൂർ സംസാരിക്കാനുള്ള എന്റെ സ്കിൽ ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ എന്താ ഗുണം? നമ്മുടെ ലെവൽ ഓട്ടോമാറ്റിക്കലി മാറും. ഓരോ കാര്യത്തിന് റിസൾട്ട് കിട്ടുന്നത് നമ്മുടെ ലെവൽ ഓട്ടോമാറ്റിക്കലി മാറുന്നുണ്ട്. അപ്പൊ നെക്സ്റ്റ് എന്താ പറയാ, അടുത്തടുത്ത കാര്യങ്ങളിലേക്ക് നമ്മൾ പോകണം. അവിടെ നിൽക്കരുത്. ഇനിയിപ്പോ അതിന്റെ ഒരു ഫൈനൽ ഫോം ഇങ്ങനെ ടു ഡു ലിസ്റ്റ് ഒക്കെ എഴുതുന്നുണ്ടെങ്കിൽ ഫൈനൽ ഫോം നമുക്ക് ഇങ്ങനെയാക്കി മാറ്റാം. നമ്മുടെ ടു ഡു ലിസ്റ്റും ആക്ടിവിറ്റി ലോഗ് എഴുതുന്ന കാര്യം പറയല്ലോ. ഓരോ ദിവസവും രാത്രി ടു ഡു ലിസ്റ്റ് ഉണ്ടാകും. നെക്സ്റ്റ് ദിവസം സ്റ്റാർട്ടിങ്ങിൽ ടു ഡു ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. ഒന്ന് ആ ദിവസം തന്നെ നോക്കിയിട്ട് ആ ദിവസം പുതിയ ചിലപ്പോൾ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാവും. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് ടു ഡു ലിസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് നെക്സ്റ്റ് ദിവസം രാത്രി ആക്ടിവിറ്റി ലോഗ്, അന്നത്തെ ദിവസം ചെയ്ത കാര്യങ്ങൾ ആക്ടിവിറ്റി ലോഗിൽ ആഡ് ചെയ്യുക. ടാസ്ക് ഇടാൻ എത്ര ടൈം എടുത്ത് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും പഠിച്ച കാര്യങ്ങൾ വെച്ച് ഈ ഒരു കോൺസെപ്റ്റ് നമ്മൾ ഒന്നും കൂടി അപ്ഗ്രേഡ് ചെയ്യാണ്. ടു ഡു ലിസ്റ്റിന്റെ അകത്ത് ഇതുപോലെ സ്റ്റാറ്റസ് ഇടാൻ പറ്റും. നമ്മുടെ നെറ്റ്ഫ്ലിക്സിൽ പഠിച്ച പോലെ സ്റ്റാറ്റസ് ആഡ് ചെയ്യാൻ പറ്റും. 4 സ്റ്റാറ്റസുകളാണ്: ഡു ഇറ്റ് നൗ, ഷെഡ്യൂൾ, ഡെലിഗേറ്റ്, ഡു ലേറ്റർ, ഷെഡ്യൂൾ. 4 ടാസ്കുകൾ പ്രയോറിറ്റി അനുസരിച്ചിട്ട് അന്നത്തെ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളെ നമ്മൾ 4 സ്റ്റാറ്റസുകളായിട്ട് കാറ്റഗറൈസ് ചെയ്തു. എന്തൊക്കെയാ? ഡു ഇറ്റ് നൗ, ഷെഡ്യൂൾ, ഡെലിഗേറ്റ്, ഡു ലേറ്റർ. നമ്മൾ നേരത്തെ പഠിച്ച മെത്തേഡ് മുൻപ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വരുന്ന ഭൂരിഭാഗം ടാസ്കുകളും ഷെഡ്യൂളിലേക്ക് വരുന്ന സമയത്താണ് നമ്മുടെ വർക്ക് എഫിഷ്യൻസി കൂടുക. എനിക്കറിയാം സ്റ്റാർട്ടിങ് സ്റ്റേജിൽ കൂടുതലും ഡു ഇറ്റ് നോവിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നുണ്ടാവുക. എല്ലാം മിക്കവാറും എല്ലാവരുടെയും ഡു ഇറ്റ് നോവിൽ 2 നിൽക്കുന്നുണ്ടാവും. പതിയെ ഇതൊക്കെ ചെയ്ത് തീർത്ത് ഷെഡ്യൂൾഡായിട്ടുള്ള കാര്യങ്ങൾ കൂടുതൽ കൊണ്ടുവരാനായിട്ട് നോക്കുക. ഡു ഇറ്റ് നോ വരുന്നതല്ല. എനിക്ക് ഇപ്പോഴും എൻ്റെ ടാസ്ക് ലിസ്റ്റിൽ 3-4 ഡു ഇറ്റ് നോസ് ഉണ്ട്. ചിലപ്പോൾ അന്നത്തെ ദിവസം ഒരാൾ വിളിച്ചിട്ടായിരിക്കും പെട്ടെന്നൊരു കാര്യം വേണമെന്ന് പറയും. അത് ഡു ഇറ്റ് നോ ആണ്. അതൊക്കെ ചെയ്ത് തീർത്തിട്ട് കൂടുതൽ ഷെഡ്യൂൾഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ ചെയ്യണം. ഷെഡ്യൂൾഡ് ആയിട്ടുള്ള കാര്യങ്ങൾ. അതിൽ നിന്നുമാണ് നമുക്ക് കൂടുതൽ ബെറ്റർ റിസൾട്ട് ഉണ്ടാക്കാനായിട്ട്, ബെറ്റർ റിസൾട്ട് കൊണ്ടുവരാനായിട്ട് പോകുന്നത്. ഈ റിസൾട്ട് എന്ന് പറഞ്ഞ കാര്യമുണ്ടല്ലോ കഴിഞ്ഞ സ്ലൈഡിൽ, ആ റിസൾട്ട് നിങ്ങൾ അവസാന നിമിഷം ചെയ്യുന്ന കാര്യങ്ങളല്ല ആക്ച്വലി കൂടുതൽ കൊണ്ടുവരിക. നിങ്ങൾ ഷെഡ്യൂൾഡായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ് ആ ബെറ്റർ റിസൾട്ട് കൊണ്ടുവരിക. കാരണം എന്താ? ആ ഷെഡ്യൂളായിട്ട് ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ നിങ്ങളുടെ പൊട്ടൻഷ്യൽ പുറത്തെടുക്കാൻ പറ്റുക. നല്ല രീതിയിൽ പ്ലാൻ ചെയ്യാൻ പറ്റുക. നിങ്ങൾക്കത് ബെറ്ററായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും. പക്ഷെ അവിടെയാണ് റിസൾട്ട് ഇരിക്കുന്നത്. നമ്മൾ അവസാന നിമിഷം സ്ട്രെയിൻ എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളിൽ നിങ്ങളുടെ ഫുൾ പൊട്ടൻഷ്യൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അത് തീർക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നുണ്ടാവുക. അപ്പോൾ ഇതുപോലെ ടാസ്ക് ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഡിഫറെന്റ് കളേഴ്സ് യൂസ് ചെയ്യാം. ഡു ഇറ്റ് നോ ആണെങ്കിൽ ഒരു റെഡ് കളറിൽ സ്റ്റാറ്റസ് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇങ്ങനെ ടാസ്കുകൾ ഡു ഇറ്റ് നോ ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നിട്ട് അത് പെട്ടെന്ന് ചെയ്ത് തീർക്കാനായിട്ട് നോക്കണം. അതിനെ വെച്ചുകൊണ്ടിരിക്കാതെ കാരണം ഡു ഇറ്റ് നോ ഇമ്പോർട്ടൻ്റ് ആവാറുണ്ടാണ്. സോ അത് പെട്ടെന്ന് ചെയ്ത് തീർക്കാൻ നോക്കാം. എന്നിട്ട് നെക്സ്റ്റ് പോകുന്നത് ഷെഡ്യൂൾഡായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ്. അത് നല്ല രീതിയിൽ നമ്മൾ മനസ്സിലാക്കി നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റും. ഷെഡ്യൂൾഡായിട്ടുള്ള കാര്യങ്ങൾ. ഡെലിഗേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ട് കുറച്ച്. ഞാൻ പറഞ്ഞല്ലോ അത്ര ഇമ്പോർട്ടൻ്റ് ഒന്നുമല്ല, ഒട്ടും അർജൻ്റ് ഒന്നുമല്ല. കുറച്ച് ഡെലിഗേറ്റ് ചെയ്യുന്ന ടാസ്കുകൾ വരുന്നുണ്ട്. സോ അത് ഡെലിഗേറ്റ് ചെയ്യുക. സ്റ്റാറ്റസ് മാത്രം അറിഞ്ഞാൽ മതി. വേറൊരാൾക്ക് ഇപ്പോൾ വർക്ക് ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ സ്റ്റാറ്റസ് മാത്രം ചോദിക്കുക. തീർത്തു ഇല്ലേ? വളരെ വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷൻ ആണ്. വളരെ വാല്യുബിൾ ആയിട്ടൊരു മെത്തേഡാണ് ടു ഡു ലിസ്റ്റ്. ചെയ്യുന്നവരുണ്ടെങ്കിൽ സ്റ്റാറ്റസ് 4 സ്റ്റാറ്റസിലേക്ക് ഇടുക. ഡു ഇറ്റ് നൗ. നിങ്ങളുടെ സ്റ്റാറ്റസ് നമുക്ക് റെഡ് കത്തി കിടക്കുകയാണെങ്കിൽ മനസ്സിലാക്കുക യുവർ ഇൻ ഡേഞ്ചർ. സോ അതിനെ ഗ്രീൻ ആക്കി മാറ്റാനുള്ള പ്ലാനുകൾ നോക്കുക. ഷെഡ്യൂൾ ഉപയോഗിക്കുക. പുതിയ പ്രൊജക്റ്റുകൾക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ക്ലയന്റിന്റെ അടുത്ത് പറയാം, ഈ ഡേറ്റിൽ നമുക്ക് സബ്മിറ്റ് ചെയ്യാം, ഈ ഡേറ്റിൽ ഞാൻ തീർത്ത് തരാം, വർക്ക് ചെയ്യാൻ കുറച്ച് ടൈം വേണം. രണ്ട് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ട് ഇതിനേക്കാൾ മുൻപായിട്ട് തീർക്കാൻ നോക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ദിവസം കൂടി എക്സ്ട്രാ കിട്ടും. സോ ടു ഡു ലിസ്റ്റ് അപ്ഡേറ്റ് ചെയ്യുക. ആക്ടിവിറ്റി ലോഗ് നിർബന്ധമായിട്ടും ഈ ടു ഡു ലിസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾ എന്തൊക്കെ ടാസ്ക് ചെയ്തു. അപ്പോൾ ടാസ്ക് ഡണ്ണിൽ നിർബന്ധമായിട്ട് വരേണ്ട കാര്യങ്ങൾ എന്താ? ഡു ഇറ്റ് നൗ, റെഡ് കത്തി കൊടുക്കുന്ന കാര്യങ്ങൾ. കാരണം എന്താ വെച്ചാൽ അത് നാളെ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വിലയില്ല. റെഡ് കത്തി കൊടുക്കുന്ന എന്താ? ഡു ഇറ്റ് നൗ. ഇന്ന് ചെയ്താൽ മാത്രമേ അത് വിലയുള്ളൂ. ടാസ്ക് ഡണ്ണിൽ ഡു ഇറ്റ് നൗ ആദ്യം തീർക്കാനായിട്ട് നോക്കണം. പിന്നെ
ഷെഡ്യൂൾഡ് ആയിട്ടുള്ള കാര്യങ്ങൾ തീർക്കാനായിട്ട് നോക്കണം. ഡെലിഗേറ്റ് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് മാത്രം അന്വേഷിക്കുക. കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ പോകരുത്. ഞാൻ ചെയ്ത മണ്ടത്തരമാണ്. നമ്മൾ അഡ്മിഷൻ എടുക്കാനായിട്ട് ഒരു കുട്ടി ആദ്യം ജോയിൻ ചെയ്ത സമയത്ത് ഫുള്ള് ഞാൻ പഠിപ്പിച്ചു കൊടുത്തു. പ്രോസസ്സ് ഫുള്ള് പഠിപ്പിച്ചു കൊടുത്തു. ഞാൻ ഉണ്ടാക്കിയ സ്ക്രിപ്റ്റ് ഞാൻ കൊടുത്തു. A to Z കാര്യങ്ങൾ ഫുള്ള് പഠിപ്പിച്ചു കൊടുത്തു. ഫുൾ ടൈം മോണിറ്റർ ചെയ്യണം. ഇപ്പം എന്ത് പറ്റും? ഓൾറെഡി അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളുണ്ട്. ഇപ്പം നമ്മുടെ ടൈമിൽ വെറുതെ നമ്മൾ വേസ്റ്റ് ആക്കിക്കൊണ്ടിരിക്കും. അതിൻ്റെ ആവശ്യമില്ല. ഡെലിഗേറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് റിപ്പോർട്ട് മാത്രം കിട്ടിയാൽ മതി, സ്റ്റാറ്റസ് മാത്രം കിട്ടിയാൽ മതി, റിസൾട്ട് മാത്രം കിട്ടിയാൽ മതി. അതിൽ കയറി നിങ്ങളുടെ തലയിടത്ത് അതിൽ കയറി നിങ്ങളെ വീട്ടിൽ അതിൽ കയറി നിങ്ങളുടെ ടൈം കളയേണ്ട ആവശ്യമില്ല. ഓൾറെഡി ടൈം സേവ് ആയിരുന്നു ഡെലിഗേറ്റ് ചെയ്യുന്നത്. ടൈം കളയേണ്ട ആവശ്യമില്ല. IT കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ഭൂരിഭാഗം എംപ്ലോയീസും ബോസിനെ കുറ്റം വരാറുള്ള റീസൺ ബോസ് ഓഫീസിൽ വരാറില്ല. ഇയാൾ നമ്മുടെ ടാസ്ക് ഒന്നും നോക്കാറില്ല. ഇയാൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഇയാൾ വർക്ക് നിങ്ങൾക്ക് ഡെലിഗേറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അതിനുവേണ്ടിയല്ല നിങ്ങൾ അവിടെ വർക്ക് ചെയ്യുന്നത്. നിങ്ങളുടെ ബോസിന് നിങ്ങളുടെ ടാസ്ക് എന്താണോ അല്ലെങ്കിൽ അവിടെ വന്ന് പരിക്കോട് നിന്നാണോ വർക്ക് ചെയ്യണം ആവശ്യമില്ല. അതൊക്കെ നോക്കാനായിട്ട് ഡെലിഗേറ്റ് ചെയ്ത് മാനേജേഴ്സിനെ വെച്ചിട്ടുണ്ട്. അവരാണ് നിങ്ങളുടെ പ്രൊജക്ട് മാനേജ് ചെയ്യുന്നത്. നിങ്ങൾ ടാസ്ക് ചെയ്യുന്നുണ്ടോ ഉള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടാവും. നിങ്ങൾ പരിപ്പോടെ നിങ്ങളുടെ കണക്കൊക്കെ നോക്കാനായിട്ട് വേറെ ആൾ വെച്ചിട്ടുണ്ടാവും. നിങ്ങളുടെ വർക്കിൽ ഹാപ്പി ആണോ, ഓഫീസ് എൻവയോൺമെന്റ് കറക്റ്റ് ആണോ നോക്കാനായിട്ട് HR ഡിപ്പാർട്ട്മെന്റിൽ HR ഉണ്ടാവും. എല്ലാം ഡെലിഗേറ്റ് ചെയ്ത് വെച്ചിരിക്കും. അപ്പം പോകണം ഓഫീസിലെ മുതലാളിക്ക് വേറെ കാര്യങ്ങൾ ബിസിനസ് ഡീൽസ് ഉറപ്പിക്കാനും പുതിയ കാര്യങ്ങളിലേക്ക് പ്ലാൻ ചെയ്യാനുള്ള ടൈം കിട്ടും. നമ്മൾ ചെയ്യുന്ന മണ്ടത്തരം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓഫീസ് സ്റ്റാർട്ട് ചെയ്ത ലേറ്റസ്റ്റ് കാര്യങ്ങൾ നമ്മൾ തന്നെ നമ്മൾ തലയിലെടുക്കും. ഓഫീസ് ഡെവലപ്പ് ചെയ്യുമ്പോൾ കുറേ എംപ്ലോയീസ് ആയി കഴിഞ്ഞാൽ ഈ വർക്ക് മൊത്തം നമ്മൾ എടുക്കും. ഡെലിഗേറ്റ് ചെയ്യാനുള്ള മടിയില്ല. എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എത്രയും കൂടി എനിക്കുണ്ട്. എനിക്കതിന് നെഗറ്റീവ്സ് ഒക്കെ അനുഭവിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. സോ ഡെലിഗേഷൻ വളരെ ഇമ്പോർട്ടൻ്റ്. ഡെലിഗേറ്റ് ചെയ്യാൻ പഠിക്കണം. നിങ്ങൾ കുറച്ചുപേര് ആർട്ട് സ്കൂളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ഉണ്ട്. കുറച്ചുപേര് സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ലെവൽ കഴിയുമ്പോൾ നിങ്ങളൊരു റൂമൊക്കെ എടുത്തൊരു റെന്റിൻ്റെ ഒരു വാടക റൂമൊക്കെ എടുത്ത് ആർട്ട് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കുറച്ച് വർക്കെങ്കിലും ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റില്ല. മിനിമം ക്ലീൻ ചെയ്യാനായിട്ട് ആൾക്കാർ വരുന്ന സമയത്ത് അവർക്ക് പൈസ കൊടുത്ത് പീരിയോഡിക്കലി ക്ലീൻ ജയിക്കുക. അവർ തന്നെ മെറ്റീരിയൽസ് വാങ്ങട്ടെ. എല്ലാവർക്കും പൈസ മാത്രം നോക്കണം. സ്റ്റാറ്റസ് ഒക്കെ ക്ലീൻ ചെയ്തില്ല. സ്റ്റാറ്റസ് മാത്രം അറിയുന്നത് എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് യൂസ് ചെയ്യുന്നത്, ഏത് ഷോപ്പിനാവും നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുക. സോ ഇത്രയും കാര്യങ്ങളാണ് ടൈം മാനേജ്മെന്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഇൻട്രൊഡക്ഷൻ ടു ഗോൾ സെറ്റിംഗ്. സോ ഗോൾസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഗോൾ ആക്ച്വലി ഒരു എയിമാണ് അല്ലെങ്കിൽ ഒരു ഒബ്ജക്റ്റ് ആയിരിക്കും. ചിലർക്ക് BMW കാർ വാങ്ങുന്നതായിരിക്കും ഗോള്. ചിലർക്കൊരു ലക്ഷ്യമായിരിക്കും. എനിക്ക് അവിടെ എത്തണം എന്നുള്ള ലക്ഷ്യമായിരിക്കും. ഒരു ആക്ഷൻ എടുക്കുന്നതിൻ്റെ എയിം, ഒരു ആക്ഷൻ എടുക്കുന്നതിൻ്റെ ലക്ഷ്യം അല്ലെങ്കിൽ ഒബ്ജക്റ്റ്. ആ ആക്ഷൻ എടുത്തുകൊണ്ട് നമ്മൾ ഒബ്ജക്റ്റിലേക്ക് എത്തും അല്ലെങ്കിൽ നമ്മൾ ആ ലക്ഷ്യത്തിലേക്ക് എത്തും. അതിനെയാണ് നമ്മൾ ഗോൾസ് എന്ന് പറയാം. സോ ഗോൾസ് ആർ ദ ഒബ്ജക്റ്റ് ഓർ എയിം ഓഫ് ആൻ ആക്ഷൻ വിത്തിൻ എ സ്പെസിഫൈഡ് ടൈം ലിമിറ്റ്. ഒരു സ്പെസിഫൈഡ് ടൈം ലിമിറ്റിന്റെ അകത്ത് അച്ചീവ് ചെയ്യേണ്ട കാര്യങ്ങളാണ് ആക്ച്വലി ഗോൾസ് എന്ന് പറയുന്നത്. ആൻഡ് ഗോൾ സെറ്റിംഗ് ഈസ് എ പ്രോസസ് ബൈ വിച്ച് വി അച്ചീവ് ദീസ് ഗോൾസ്. ഈ ഗോൾസ് അച്ചീവ് ചെയ്യുന്ന ഒരു പ്രോസസ് ഉണ്ട്. ഇതിനാണ് ഗോൾ സെറ്റിംഗ് എന്ന് പറയുക. ടൈം ലിമിറ്റ് ഉണ്ടായിരിക്കണം, ഒരു ഡെഡ് ലൈൻ ഉണ്ടായിരിക്കണം. ഡെഡ് ലൈൻ്റെ അകത്ത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കണം. ഇതാണ് ഗോൾ സെറ്റിംഗ്. സോ വൈ ഗോൾ സെറ്റിംഗ് ഈസ് ഇമ്പോർട്ടൻറ്റ്? എന്തിനാണ് ഗോൾ സെറ്റ് ചെയ്യുന്നത്? ഇതെല്ലാം സെറ്റ് ചെയ്തില്ലെങ്കിലും കുറച്ച് കാര്യങ്ങൾ നടക്കും. പക്ഷെ എന്തിനാ ഇതൊക്കെ സെറ്റ് ചെയ്ത് നമ്മൾ ഇത്ര സിസ്റ്റമാറ്റിക് ആയിട്ട് ചെയ്യുന്നത്? കുറച്ച് പോയിന്റ്സ് ആണ് എഴുതിയെടുത്തത്. ഗോൾസ് ആർ ഗുഡ് ഫോർ മോട്ടിവേഷൻ ആൻഡ് വൈസ് വേഴ്സ. ഗോൾസ് ആർ ഗുഡ് ഫോർ മോട്ടിവേഷൻ. മോട്ടിവേഷൻ നല്ലതാണ്. നേരെ തിരിച്ചു മോട്ടിവേഷൻ ഗോൾസിനും നല്ലതാണ്. രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടീവ്. ഗോൾസ് ആൻഡ് മോട്ടിവേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടീവാണ്. ഗോൾസ് ആർ ഗുഡ് ഫോർ മോട്ടിവേഷൻ ആൻഡ് വൈസ് വേഴ്സ. ഇതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഒരു കാര്യം കുറേ തവണ ചെയ്യുമ്പോൾ ഒരു മടുക്കും. നമ്മളൊരു മെഷീനല്ല, ഒരു
അതുപോലെ വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ വെറൈറ്റീസ് ആഗ്രഹിക്കുന്ന പുതിയ പുതിയ കാര്യങ്ങൾ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്. സോ ഗോൾസ് മോട്ടിവേറ്റ് പീപ്പിൾസ് ടു പെർസിസ്റ്റ് ഇൻ ആക്ടിവിറ്റീസ് ഓവർ ടൈം. സെയിം ആക്ടിവിറ്റി തന്നെ ഒരുപാട് സമയം തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് ഗോൾസ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഗോൾസ് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. ഞങ്ങൾ പെയിന്റിങ് ചെയ്യുന്നുണ്ട്, ടീച്ചിങ് ചെയ്യുന്നുണ്ടാവും, ചിലപ്പോൾ വേറെ ജോബുകൾ ചെയ്യുന്നുണ്ടാവും. ഓവർ ടൈം നിങ്ങൾക്കത് ആക്ടിവിറ്റീസ്, അത് എന്ത് ആക്ടിവിറ്റി ആണെങ്കിലും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് അത് മടുക്കും പതിയെ. അതിന് എത്ര ബെനിഫിറ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നാലും അത് മടുക്കും. അതിന് എത്ര പൈസ നിങ്ങൾ ഉണ്ടാക്കിയാലും അത് നിങ്ങൾക്ക് മടുക്കും. പക്ഷെ ഗോൾസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എത്തണം എന്നൊരു പ്ലാനിലൂടെ ആ ആക്ടിവിറ്റി ഓവർ ടൈം ചെയ്യുകയാണെങ്കിൽ, വീണ്ടും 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 റിപ്പീറ്റ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് മോട്ടിവേഷൻ തരും. ആൻഡ് ഗോൾസ് പ്രൊവൈഡ്സ് ഡയറക്ഷൻ. ഗോൾസ് നിങ്ങൾക്ക് ഒരു ഡയറക്ഷൻ തരും, എങ്ങോട്ടാണ് പോകേണ്ടത്. ഒരു എക്സാമ്പിളൊക്കെ പറയുകയാണെങ്കിൽ നമ്മുടെ മോട്ടിവേഷൻ ക്ലാസ്സിൽ എന്ന് പറയുന്ന ഒരു എക്സാമ്പിളാണ്, ബോട്ടിന്റെ ബാക്കിൽ ഒരു സാധനം ഉണ്ടോ, കറങ്ങുന്ന ഒരു സാധനം, മെഷീൻ, ബോട്ടിന്റെ എഞ്ചിൻ. അത് ആക്ച്വലി ഇങ്ങനെ വട്ടത്തിലാണ് കറങ്ങുന്നുണ്ടാവും, റിപ്പീറ്റഡ് ആക്ഷൻ വട്ടത്തിലാണ് കറങ്ങുന്നുണ്ടാവും. വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് വെള്ളത്തിന്റെ അടിയിൽ ഇങ്ങനെ വട്ടത്തിൽ കറങ്ങും. ബോട്ട് ഫ്രണ്ടിലോട്ട് പോകും. അപ്പൊ ബോട്ടിൽ ഇരിക്കുന്ന ബോട്ടിന്റെ ഡ്രൈവർ എന്ത് ചെയ്യും, ഒരു ഇത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. ഇങ്ങോട്ട് തിരിക്കുകയാണെങ്കിൽ ഇവിടെ ഈ സൈഡിൽ കറങ്ങും, ബോട്ട് ഈ ഡയറക്ഷൻ പോകും, ഇങ്ങോട്ട് കറങ്ങും. സെയിം പോലെ തന്നെയാണ് ഗോൾസ് എന്ന് പറയുന്നത്. അവിടെ റിപ്പീറ്റഡ് ആക്ഷൻ നടക്കുന്നുണ്ടാവും. നമുക്ക് തീരുമാനിക്കാം ഏത് വഴിയിലൂടെ പോകാന്ന്, ഏത് ഡയറക്ഷനിലൂടെ പോകാന്ന്. ഡയറക്ഷൻ എന്താ, ഏത് ഗോളിലേക്ക് ആദ്യം എത്തണം എന്നുള്ള കാര്യം. എനിക്ക് ആർട്ട് ടീച്ചർ ആവണമായിരുന്നു. സോ എന്റെ ഡയറക്ഷൻ ഞാൻ തീരുമാനിച്ചു, ഏത് ഗോളി, ആദ്യം ആർട്ട് സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ ആദ്യം എന്റെ സ്കിൽ ഇംപ്രൂവ് ചെയ്യണോ, അല്ലെങ്കിൽ ആദ്യം എന്റെ യൂട്യൂബ് ചാനൽ ബെറ്റർ ആക്കണോ, ഓഡിയൻസിനെ ക്രിയേറ്റ് ചെയ്യണോ. അത് ഓരോ ഗോൾസ് ആണ്, ഓരോ ഡയറക്ഷൻ. ഏത് സമയത്താണ് ബുക്ക് പബ്ലിഷ് ചെയ്യേണ്ടത്, ഓരോ ഡയറക്ഷനാണ്. റിപ്പീറ്റഡ് ആയിട്ട് ആക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുക, എന്നിട്ട് ആ ആക്ഷൻ വെച്ചിട്ട് ഏത് ഗോളിലേക്ക് പോകണം. സോ ഗോൾസ് പ്രൊവൈഡ്സ് ഡയറക്ഷൻ. നിങ്ങൾക്ക് ഡയറക്ഷൻ പ്രൊവൈഡ് ചെയ്യും. ആൻഡ് ഡയറക്റ്റ് പീപ്പിൾസ് അറ്റൻഷൻ ടു മെയിൻ തിങ്സ്. നിങ്ങളുടെ അറ്റൻഷൻ മെയിൻ തിങ്സിലേക്ക് റീഡയറക്ട് ചെയ്യപ്പെടും. ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് അടുത്തടുത്ത സ്ലൈഡിൽ ഞാൻ പറയുന്നുണ്ട്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ പണ്ടത്തെ ക്ലാസ്സിലും പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ലൈഫിൽ ചെയ്യുന്നുണ്ട്. എല്ലാം നിങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. മെയിൻ തിങ്സിൽ ഫോക്കസ് ചെയ്യും. ഇപ്പോൾ എൻ്റെ അടുത്ത് ആൾക്കാർ ചോദിക്കാറുള്ള ചോദ്യം, അച്ഛനെ എനിക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് എവിടെ നിന്നാ ടൈം? കാരണം ഞാൻ ഫോക്കസ് ചെയ്യുന്നത് മെയിൻ തിങ്സിൽ മാത്രമാണ്. എൻ്റെ ലൈഫിൽ റിസൾട്ട് കൊണ്ടുവരുന്ന കാര്യത്തിൽ മാത്രമാണ് ഞാൻ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. സോ ഗോൾസിന്റെ ബെനിഫിറ്റ് അതാണ്. നിങ്ങൾ ഗോൾസ് ഇല്ലാതെ സക്സസ്ഫുൾ ആവില്ല എന്ന് ഞാൻ പറയുന്നില്ല. ഗോൾസ് ഇല്ലാതെ മനുഷ്യന്മാർ പൈസ ഉണ്ടാക്കുന്നുണ്ട്, മനുഷ്യന്മാർ ഫെയിം ഉണ്ടാക്കുന്നുണ്ട്, സക്സസ്ഫുൾ ആകുന്നു. പക്ഷേ ഗോൾസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൻ തിങ്സിൽ ഫോക്കസ് ചെയ്തിട്ട് പെട്ടെന്ന് കയറി വരാൻ പറ്റും. ഒരു ആർട്ട് സ്കൂൾ സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യം ഞാൻ എൻ്റെ 35-ാമത്തെ വയസ്സിൽ ഞാൻ വയസ്സാകുമ്പോൾ ചെയ്യാൻ പ്ലാൻ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. ഇത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റിയത് ഫോക്കസ്ഡ് ഓൺ മെയിൻ തിങ്സ്. അത് പഠിച്ചതാണ്. ടൈം മാനേജ്മെന്റ് കോൺസെപ്റ്റിൽ നിന്ന് ഞാൻ പഠിച്ചെടുത്ത കാര്യമാണ്. എങ്ങനെയാണ് മെയിൻ തിങ്സിൽ ഫോക്കസ് ചെയ്തിട്ട് വർക്ക് ചെയ്യാനുള്ളത്. സോ ഗോൾസ് ഉണ്ടെങ്കിൽ നിങ്ങളുടെ അറ്റൻഷൻ ഫുള്ളി മെയിൻ തിങ്സിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് മനസ്സിലാവും ലൈഫിൽ ഒരു ദിവസം ചെയ്യുന്ന ടാസ്കുകൾ എടുക്കും. ഒരു 10-16 ടാസ്കുകൾ നിങ്ങൾ ഒരു ദിവസം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. ഏതാണ് എൻ്റെ മെയിൻ തിങ്, ഏതാണ് എൻ്റെ മൾട്ടിപ്പിൾ തിങ്, ഏതാണ് എനിക്ക് ശരിക്കും ചെയ്യേണ്ട കാര്യങ്ങൾ, ഏതാണ് ഞാൻ ചുമ്മാ ചെയ്യുന്ന കാര്യങ്ങൾ. ഇപ്പോഴും ചില ടാസ്ക് എഴുതുന്ന സമയത്ത് ഞാൻ ഗോളായിട്ട് കമ്പയർ ചെയ്യും. ഇത്ര വർഷം കഴിഞ്ഞു, എന്നാൽ ഓരോ ടാസ്ക് എഴുതുമ്പോഴും ഞാൻ ഗോളായിട്ട് കമ്പയർ ചെയ്യും. ഇത് ഇപ്പൊ ചെയ്യേണ്ടതാണോ, അല്ലെങ്കിൽ ഇത് ചെയ്യേണ്ട കാര്യമാണോ? ഞാൻ ചെയ്യേണ്ട കാര്യം ഡെലിഗേറ്റ് ചെയ്യും. ഞാൻ പുതിയ ടീമിനൊക്കെ എടുക്കുന്നത്, നമ്മുടെ ഓഫീസിലെ എംപ്ലോയീസിന് എടുക്കുന്നത് എൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഡെലിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ മൾട്ടിപ്പിൾ തിങ്സ് ഡെലിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ എനിക്ക് മെയിൻ തിങ്സിൽ ഫോക്കസ് ചെയ്യാൻ പറ്റും. ആ ഗോൾ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനെ നിങ്ങൾക്ക് വാലിഡേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓരോ ടാസ്കിനെയും നിങ്ങൾക്ക് വാലിഡേറ്റ് ചെയ്യണമെങ്കിൽ ഗോൾ വേണം. സോ ഗോൾ റീഡയറക്ട് പീപ്പിൾസ് അറ്റൻഷൻ ടു മെയിൻ തിങ്സ് ആൻഡ് ഇംപ്രൂവ് യുവർ പ്രൊഡക്ടിവിറ്റി ഇംപ്രൂവ് ചെയ്യണം. റിസൾട്ട് കൊണ്ടുവരണം. നിങ്ങൾ മണിക്കൂർ എത്ര ദിവസം പണിയെടുക്കും,
നിങ്ങൾ എത്ര വെയിറ്റിംഗ് ചെയ്തെന്നോ ഒന്നൊരു വിഷയമല്ല. നിങ്ങൾ എന്തുണ്ടാക്കി എന്ന് മാത്രമേ ആൾക്കാർ ചോദിക്കുള്ളൂ. ക്ലാരിറ്റി ടു ഡിസിഷൻ മേക്കിംഗ്. ഗോൾസ് ഗീവ് ക്ലാരിറ്റി ടു ഡിസിഷൻ മേക്കിംഗ്. 10 പെയിന്റിങ് എനിക്ക് മന്ത്ലി സെല് ചെയ്തിട്ട് ഇത്ര രൂപ എന്റെ അക്കൗണ്ടിലേക്ക് വരണം, ഗോളാണ്. അപ്പോഴാണ് നിങ്ങൾ ഡിസിഷൻ മേക്കിംഗ് ചെയ്യുക. അപ്പോൾ ഓരോരുത്തർ ഡിസ്കൗണ്ട് വയ്ക്കുന്നത് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാൻ പറ്റും. ഇവൻ ഈ ഡിസ്കൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഇത്ര എമൗണ്ട് കിട്ടും. അത് നിങ്ങൾ ചെയ്ത് 10 പെയിന്റിംഗ് ആണ്, എനിക്ക് ഇത്ര എമൗണ്ട് വരണം അക്കൗണ്ടിലേക്ക്. ഇവൻ ഇത്ര ഡിസ്കൗണ്ട് കൊടുത്താലും ചിലപ്പോൾ അടുത്ത പെയിന്റിംഗ് എനിക്ക് ഇത്ര കയറ്റി വെക്കേണ്ടി വരും. അത് ചിലപ്പോൾ അത് എനിക്ക് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പോൾ ഡിസ്കൗണ്ട് കൊടുക്കും. അപ്പോഴാണ് ഡിസിഷൻ മേക്കിംഗ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുള്ളൂ. ആൻഡ് പിന്നെ മേക്ക് റിസൾട്ട് യു ബിക്കം അൺസ്റ്റോപ്പബിൾ. റിസൾട്ട് കൊണ്ടുവന്നു കഴിഞ്ഞുണ്ടല്ലോ പിന്നെ നിങ്ങൾ ആർക്കും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. ഞാൻ അൺസ്റ്റോപ്പബിളാണ്. കാരണം എന്താ, ഏതോ ഒരു ഗോൾ എന്റെ ലൈഫിൽ ഫസ്റ്റ് ആ റിസൾട്ട് കൊണ്ടുവന്നു. ആരുടെ ചോദിക്കാതെ ആരും കാണാതെ അത്രയും പണിയെടുത്തിട്ട് ഞാൻ റിസൾട്ട് ഞാൻ അത് അച്ചീവ് ചെയ്തു. ആ പേപ്പറിൽ എഴുതിയത് മൊത്തം നിങ്ങൾ കണ്ടിട്ടില്ല. അതിലൊരു ഫസ്റ്റ് ഗോൾ അച്ചീവ് ചെയ്യുന്ന റിസൾട്ട് ഞാനിപ്പോ ഇരുന്ന് സംസാരിക്കുന്നത്. ഇപ്പൊ എന്റെ അവസ്ഥ എന്താ, അൺസ്റ്റോപ്പബിൾ. എന്തൊക്കെ പോയാലും നെക്സ്റ്റ് കയറി വരും. ഒറ്റ മനുഷ്യനാണ് ഹെൽപ്പ് ചെയ്യാനായിട്ട്. ചെയ്യണം, ഫസ്റ്റ് റിസൾട്ട് കൊണ്ടുവരണം. ജേണിയാണ്. നിങ്ങൾ വിചാരിക്കുക ആ ഗോളിൽ എത്തിക്കഴിഞ്ഞാൽ ഫുൾഫില്ലായി ഹാപ്പി അല്ല. ഇതൊരു ജേണിയാണ്. നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന റിയാലിറ്റി എന്താണോ ആൻഡ് നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്താണോ അതിലേക്കുള്ള ജേണിയാണ്. നിങ്ങൾ ഇപ്പൊ നിൽക്കുന്ന അവസ്ഥ എന്താണോ ആൻഡ് നിങ്ങളുടെ ഗോൾസ് എന്താണോ അതിലേക്കുള്ള ഒരു ജേണിയാണ്. അതിലെത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളത് എൻജോയ് ചെയ്യും കുറച്ച് സമയം. പിന്നെ വീണ്ടും നിങ്ങൾക്ക് നെക്സ്റ്റ് എക്സ്പെക്ടേഷൻ വരും. അപ്പോഴാണ് നിങ്ങളുടെ ലൈഫും എല്ലാം ഇമ്പ്രൂവ് ആയിട്ട് വരും. എൻജോയ് ദ ജേണി. റിയാലിറ്റി ടുവേർഡ്സ് എക്സ്പെക്ടേഷൻ. ഞാൻ ഏതൊരു ക്ലാസ്സിൽ നിങ്ങളുടെ അടുത്ത് ഞാൻ ചോദിച്ചൊരു ചോദ്യമുണ്ടോ, നിങ്ങൾ ഇതുപോലെ അവിടെ ഇരിക്കേണ്ടവരാണോ? സ്വയം ചോദിക്കും. ആളാണോ? നിങ്ങൾക്ക് അറിയുള്ളൂ നിങ്ങളുടെ പൊട്ടൻഷ്യൽ. നിങ്ങൾക്ക് അറിയുള്ളൂ നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തുള്ള പെയിൻ, നിങ്ങളുടെ വാശി, നിങ്ങളുടെ ആംഗർ. നിങ്ങൾക്കറിയുള്ളൂ. നിങ്ങൾക്ക് മാത്രം തീരുമാനിക്കാൻ പറ്റുള്ളൂ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ എന്തായിരിക്കും എന്നുള്ളത്. റിയാലിറ്റിയും നിങ്ങൾക്ക് അറിയുള്ളൂ. ഒരു വേടുണ്ട്, കോട്ടിട്ടവരുടെ ഉള്ളിലൊക്കെ ചിലപ്പോൾ ഒരു കീറിയ ബനിയനാണ്. അവന് മാത്രമേ അറിയുള്ളൂ അവന്റെ പൊട്ടൻഷ്യൽ, അവന്റെ ബുദ്ധിമുട്ടുകൾ, അവന്റെ വിഷമങ്ങൾ, അവന്റെ ഡ്രീംസ്. സോ ഡിഫൈൻ വാട്ട് സക്സസ് മീൻസ് ടു യു. സക്സസ് പല ഡെഫിനേഷൻ, ഓരോരുത്തർക്ക് ഓരോ ഡെഫിനേഷനാണ്. ചിലർക്ക് ഇപ്പോൾ ഒരു റോൾസ് റോയ്സ് കാർ വാങ്ങുന്നതായിരിക്കും സക്സസ്. 100 പേർക്ക് ജോലി കൊടുക്കുന്നതായിരിക്കും സക്സസ്. സ്വന്തം ഫാമിലി ഹാപ്പിനെസ് ഇംപ്രൂവ് ചെയ്യുന്നതായിരിക്കും സക്സസ്. ഫാൻസിന് ഉണ്ടാക്കുന്നതായിരിക്കും സക്സസ്. ഡിഫറെന്റ് ആണ്, മാറിക്കൊണ്ടിരിക്കട്ടോ. ഈ മാസം ഡിഫറെന്റ് ചെയ്തായിരിക്കും അടുത്ത മാസം അത് മാറ്റി എഴുതാം. അത്രയും നിങ്ങൾക്ക് എപ്പോഴും ക്ലാരിറ്റി വേണം. എന്താണ് നിങ്ങളുടെ സക്സസ്, എന്താണ് നിങ്ങളുടെ സക്സസ്, ക്ലാരിറ്റി വേണം. സോ നേരത്തെ പറഞ്ഞ കാര്യം, സ്ലൈഡ് കാണുന്ന സമയത്ത് സ്ലൈഡിലുള്ളതല്ല നിങ്ങൾ എഴുതേണ്ടത്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമായിരിക്കണം. വാട്ട് ഡസ് സക്സസ് മീൻസ് ടു യു എന്നായിരിക്കരുത് നിങ്ങളുടെ നോട്ട്ബുക്കിൽ എഴുതേണ്ടത്. സക്സസിനെ കുറിച്ചിട്ടായിരിക്കണം. 5 പ്രിൻസിപ്പിൾസ് ഓഫ് സക്സസ്ഫുൾ ഗോൾ സെറ്റിംഗ്. കമ്മിറ്റ്മെന്റ്, ക്ലാരിറ്റി, ചലഞ്ച്, കോംപ്ലക്സിറ്റി, ഫീഡ്ബാക്ക്. സക്സസ്ഫുൾ ആയിട്ട് ഗോൾ സെറ്റ് ചെയ്യാനായിട്ട് 5 പ്രിൻസിപ്പിളാണ് ഉള്ളത്. ഫസ്റ്റ് കമ്മിറ്റ്മെന്റ്. ഞാൻ പറഞ്ഞല്ലോ, ആ ഗോളിനോടൊരു കമ്മിറ്റ്മെന്റ് വേണം. വൺസ് ഇൻ എ ലൈഫ് ടൈം ഓപ്പർച്യൂണിറ്റി ആണ് നിങ്ങൾക്ക് ഗോൾ. നിങ്ങളുടെ ഗോളായിരിക്കും, നിങ്ങൾക്ക് അതിനോടൊരു കമ്മിറ്റ്മെന്റ് വേണം, ക്ലാരിറ്റി വേണം ആ ഗോളിന്. ഇതാണ് എൻ്റെ ഗോൾ. ചലഞ്ച് എന്ന് വെച്ചാൽ നിങ്ങളുടെ ഗോൾസിന്റെ ഡിഫിക്കൽറ്റി മെഷർ ചെയ്യാൻ പറ്റണം. ഞാൻ പറഞ്ഞു എനിക്കൊരു 10-15 ഇപ്പോഴും ഒരുപാട് ഗോൾസ് ഉണ്ട്. എനിക്കറിയാം
എത്രത്തോളം ചലഞ്ചിങ് ആണ് ഈച്ച് ഗോൾ. വേണമെങ്കിൽ നമുക്കൊരു 0 to 10 ഇതിന് നമുക്ക് മെഷർ ചെയ്തിട്ട് ചുമ്മാ എഴുതി വെക്കാം, നമുക്കറിയാം ആ ഡിഫിക്കൽട്ടി ലെവൽ. ചില ഗോൾസ് ഒക്കെ നമുക്ക് കൂടുതൽ പഠിക്കേണ്ടി വരും. ഞങ്ങൾക്ക് ഈ കമ്പനി ഒരു കമ്പനി ഫോർമാറ്റ്, ഒരു IT കമ്പനി സ്ട്രക്ചറിലേക്ക് ഈ ഒരു ഇത് കൊണ്ടുവരാണെങ്കിൽ, എൻ്റെ ഇപ്പം നടത്തുന്ന ബിസിനസ് കൊണ്ടുവരാണെങ്കിൽ അതൊരു ബിഗ്ഗസ്റ്റ് ചലഞ്ചാണ്. പീപ്പിൾ മാനേജ്മെന്റ്, ലോകത്തിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പീപ്പിൾ മാനേജ്മെന്റ്. നമ്മൾ ചെയ്യുന്ന സ്കില്ലൊന്നുമല്ല, മനുഷ്യന്മാരെ മാനേജ് ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ സ്കില്ല്. സോ അതെനിക്കില്ല, അത് ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് എൻ്റെ ബിഗ്ഗസ്റ്റ് ചലഞ്ച് അതായിരുന്നു. അപ്പം എൻ്റെ ഒരു ഗോള്, കമ്പനിയിൽ ഇത്ര എംപ്ലോയീസ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഗോളിൽ ആ ഒരു ചലഞ്ച് ഉണ്ട്. സോ അതിനെ ഇംപ്രൂവ് ചെയ്യാനായിട്ട്, അതിനെ ഓവർകം ചെയ്യാനായിട്ട് എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും. സോ കമ്മിറ്റ്മെന്റ്, ക്ലാരിറ്റി, ചലഞ്ച് ആൻഡ് കോംപ്ലക്സിറ്റി. ഡിഗ്രി ഓഫ് കോംപ്ലക്സിറ്റി, എത്രത്തോളം കോംപ്ലക്സ് ആണ് ഡ്രീം നിങ്ങൾ ഡീറ്റെയിൽ ചെയ്ത് വെക്കാം. ലൈഫിൽ ആദ്യമേ തന്നെ കോംപ്ലക്സ് ആയിട്ടുള്ള ഡ്രീംസ് ചെയ്യരുത്, സിമ്പിൾ ആയിട്ടുള്ള ഡ്രീംസ് അച്ചീവ് ചെയ്യുക. അതിൻ്റെ ഒരു തിയറി വരുന്നുണ്ട്, സ്ലൈഡിലുണ്ട്. സോ കോംപ്ലക്സിറ്റി ഡിഫൈൻ ചെയ്യുക, ചലഞ്ചും ഡിഫൈൻ ചെയ്യുക. ആൻഡ് ആ ഗോളിന് ക്ലാരിറ്റി വേണം, നിങ്ങൾക്ക് അതിനോട് കമ്മിറ്റ്മെന്റ് വേണം. ആൻഡ് ഫീഡ്ബാക്ക്, അത് പറഞ്ഞത് ഫീഡ്ബാക്ക് സിസ്റ്റം വേണം. ഞാൻ ചെയ്യുന്നുണ്ടോ, റിസൾട്ട്. റിപ്പോർട്ട് ജനറേഷൻ എന്നുള്ളത് ഒരു കമ്പനിയിൽ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യമാണ്. ഈ റിപ്പോർട്ട് ഇല്ലാതെ കമ്പനിയുടെ ആപ്സ് നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ സെയിൽസ് ടീമിൽ എടുക്കുന്നുണ്ട്, അവര് പണിയെടുക്കുന്നുണ്ട്, മന്ത്ലി ഇത്ര അഡ്മിഷൻ കൊണ്ടുവരുന്നുണ്ട്, ആൾക്കാരെ വിളിക്കുന്നുണ്ട്, ഇൻകമ്മിങ് ആയിട്ടുള്ള കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട് എന്ന് വെച്ച് നമ്മൾ വിശ്വസിക്കില്ല അവർ പണിയെടുക്കുന്നു എന്നുള്ളത്. പക്ഷേ കമ്പനിയോടാണ് നമുക്ക് ആ ഒരു സാധനം എക്സൽ ഷീറ്റിൽ കാണണം, നമുക്ക് വന്ന പൈസ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ കാണണം. അല്ലാത്ത പക്ഷം അസ്യൂം അവർ പണിയെടുക്കുന്നില്ല. ഇതിന്റെ അവസ്ഥയാണ്. ആ ഒരു റിപ്പോർട്ട് നമുക്ക് കിട്ടണം. നിങ്ങളുടെ ഗോൾസ് നിങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പണിയെടുക്കുന്നുണ്ട്, റിസൾട്ട് ഉണ്ടാക്കിയിട്ട് അതിന് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുക. ഓരോ മന്ത് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുക. ഓരോ മന്ത് എന്താണ് എൻ്റെ റിസൾട്ട്. സോ 5 പ്രിൻസിപ്പിൾസ് ഓഫ് സക്സസ്ഫുൾ ഗോൾ സെറ്റിംഗ്: കമ്മിറ്റ്മെന്റ്, ക്ലാരിറ്റി, ചാലഞ്ച്, കോംപ്ലക്സിറ്റി ആൻഡ് ഫീഡ്ബാക്ക്. ഇപ്പോൾ നിങ്ങൾ ലിസ്റ്റ് ചെയ്യ ഗോള് 2 ലിസ്റ്റ് ചെയ്തു, പ്രൊഫഷണൽ ആൻഡ് പേഴ്സണൽ. ആൻഡ് എൻ്റെ സജഷൻ 25 ഗോൾ എഴുതണം. പ്രൊഫഷണൽ ആൻഡ് പേഴ്സണൽ ഗോൾസ് എല്ലാം ലിസ്റ്റ് ചെയ്ത് വിചാരിക്കുന്നു. ഇനി വരാൻ പോകുന്നത് ഇപ്പോഴല്ല ചെയ്യേണ്ടത്. ഇനി ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് വരും. ഗോൾ കോമ്പറ്റീഷൻ എന്ന് പറയും. പ്രൊഫഷണൽ ആൻഡ് പേഴ്സണൽ ആയിട്ട് ഇഷ്ടംപോലെ ഗോൾസ് ഉണ്ടാവും. ഈ പ്രൊഫഷണലിനകത്തുള്ള ഗോൾസ് അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പീറ്റ് ചെയ്യും, പേഴ്സണലിനകത്തുള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പീറ്റ് ചെയ്യും. അതിനേക്കാൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഈ 2 കാറ്റഗറി കൂടി ഇങ്ങോട്ടും ഇങ്ങോട്ടും കോമ്പീറ്റ് ചെയ്യും. ആർക്കാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് ഭയങ്കര ഇഷ്യൂസ് എല്ലാം വരും. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. ചിലപ്പോൾ ഒന്നും ചെയ്യാതെ പറയാൻ അത് വെറുതെ ഇരിക്കും. അതൊക്കെ ഇതിൽ നമുക്ക് ഇനി ഫേസ് ചെയ്യാൻ പോകുന്ന കാര്യങ്ങളാണ്. ഗോൾ കോമ്പറ്റീഷൻ, അതിനെ എങ്ങനെ ഡീൽ ചെയ്യാന്നുള്ള കുഞ്ഞ് കോൺസെപ്റ്റ് ഞാൻ പറഞ്ഞുതരാം. സ്നോബോൾ എഫക്ട് എന്നൊരു പരിപാടിയുണ്ട്. സ്നോബോൾ അറിയാതെ ഇപ്പൊ ഒരു മലയുടെ മുകളിൽ നിന്ന് ചെറിയൊരു കുഞ്ഞി സ്നോബോൾ ഉണ്ടാക്കി താഴത്തേക്ക് ഉരുട്ടി വിട്ട് കഴിഞ്ഞാൽ അത് ബിഗായി വരും. എക്സ്പോണൻഷ്യലി അത് ബിഗാവും. നിങ്ങൾ കാർട്ടൂണിലൊക്കെ കണ്ടെത്താന്ന് വിശ്വസിക്കുന്നു. ഈ സ്നോബോൾ എഫക്ട് നമ്മുടെ ഗോൾസിൽ എങ്ങനെ യൂസ് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ ഫസ്റ്റ് ചൂസ് ചെയ്യുന്ന ഗോൾ ഉണ്ടല്ലോ, അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും ഏറ്റവും ഈസി ആയിട്ടുള്ളതും വേണം. ഞാൻ പറയല്ലോ, ഒരു വലിയ ഡ്രീം ഉണ്ട്, അതിലേക്ക് എത്തിച്ചേരാനുള്ള സ്റ്റെപ്പിംഗ് സ്റ്റോൺസ് ആണ് ഗോൾസ് എന്ന് പറയുന്നത്. സോ നമുക്ക് ഇപ്പൊ എനിക്ക് പറയുകയാണെങ്കിൽ എനിക്കൊരു ആർട്ട് ടീച്ചർ ആവണമായിരുന്നു, ബുക്ക് പബ്ലിഷ് ചെയ്യണമായിരുന്നു, യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യണമായിരുന്നു, കുറേ ഗോൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആദ്യം ചൂസ് ചെയ്തത് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്ന് തോന്നിയതും ഡിഗ്രി ഓഫ് കോംപ്ലക്സിറ്റി ഏറ്റവും കുറവുള്ളതും ഏറ്റവും ഈസി ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതുമായിട്ടൊരു ഗോളാണ്. ഫസ്റ്റ് ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഗോള് ഏറ്റവും ഈസി ആയിട്ടുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പൊ എന്ത് ഗുണമെന്ന് വെച്ചാൽ ഈ സ്നോബോൾ പോലെ ഇങ്ങനെ നമ്മൾ ഈ ഡ്രീമൊക്കെ ലൈഫിൽ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളൊരു മലയുടെ മുകളിൽ ഇങ്ങനെ ഉരുട്ടി വിട്ട് പോലത്തെ ഒരു ഫീലായിരിക്കും. അത് ഇങ്ങനെ അങ്ങോട്ട് പോകും. സോ ഫസ്റ്റത്തെ റൗണ്ട് ഒന്ന് കറങ്ങണമല്ലോ നമ്മൾ. അതിനുള്ള മോട്ടിവേഷൻ ഈ ചെറിയ ഗോള് നമ്മൾക്ക് തരും. പിന്നെ ഓരോ തവണ കറങ്ങുമ്പോഴും
നമ്മൾ പേഴ്സണലി ഇമ്പ്രൂവ് ആവുന്നുണ്ട്, നമ്മുടെ പൊട്ടൻഷ്യൽ ഇമ്പ്രൂവ് ആവുന്നുണ്ട്. ഇതുപോലെ നിങ്ങൾ 1-2 വർഷം കഴിയുമ്പോഴും ഹ്യൂജ് ഡിഫറൻസ് വരും ലൈഫിൽ. നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി മാറും. ഇപ്പോ ഒരു ദിവസം നിങ്ങൾ വർക്ക് ചെയ്യുന്ന പ്രൊഡക്ടിവിറ്റി അല്ല ഗോൾസും ഡ്രീംസും സെറ്റ് ചെയ്ത് നിങ്ങൾ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കുക. ഡെഡ് ലൈൻ ഒക്കെ വരുന്ന സമയത്ത് നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി മാറും, ഗോൾസിന്റെ എണ്ണം കൂടും, റിസൾട്ടിന്റെ എണ്ണം കൂടും. ഇപ്പൊ എന്റെ ലൈഫിൽ ഒരു ദിവസം ഞാൻ ഒരു 3-4 പാർട്ടാക്കി തിരിച്ചിട്ട് 3-4 ഡിഫറെന്റ് ഗോൾസ് ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഐഡിയ ലിസ്റ്റിൽ നിന്നും ചെറിയൊരു ഗോൾ ചൂസ് ചെയ്യുക. എന്താ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിരിക്കണം, അത് ചെറുതും എന്താ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിരിക്കണം. നിങ്ങൾക്ക് അത് ചെയ്ത് കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റണം. അതൊന്ന് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴേക്കും നിങ്ങളുടെ സിറ്റുവേഷൻസ് എല്ലാം ചേഞ്ച് ആവും. ഇത് നമുക്ക് ഡെയിലി ചെയ്യാൻ പറ്റും. ഡെയിലി നമുക്കൊരു സ്നോ ബോൾ എഫക്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. എനിക്കറിയാം രാത്രിയിലാണ് എന്റെ പ്രൊഡക്ടിവിറ്റി കൂടുതൽ, രാത്രിയിലാണ് എനിക്ക് നന്നായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക. എന്നിരുന്നാൽ കൂടി ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആദ്യമേ തന്നെ തീർക്കാം. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ആദ്യമേ തന്നെ തീർക്കാം. ആൻഡ് നിങ്ങളുടെ ഗോൾ പ്രയോറിറ്റൈസ് ചെയ്യുന്നതിൽ 80-20 റൂൾ എന്ന് പറഞ്ഞ റൂൾ ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഏതൊക്കെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയാണ്. 80-20 റൂൾ ദ മോസ്റ്റ് ബ്യൂട്ടിഫുൾ റൂളാണ്. 80-20 റൂൾ എന്താണ് 80-20 റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ കാര്യങ്ങൾ ലൈഫിൽ ചെയ്യുന്നുണ്ട്, ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ഈ കിട്ടുന്ന ഔട്ട്പുട്ടിന്റെ 80% നമ്മൾ ലൈഫിൽ ചെയ്യുന്ന 20% കാര്യങ്ങളിൽ നിന്നുമാണ്. മനസ്സിലാവുന്നുണ്ടോ? നമ്മൾ ഇപ്പോ ഈ നിൽക്കുന്ന ആർട്ടിസ്റ്റ് ആയിട്ടുള്ള വ്യക്തി ഉണ്ടായത് അതിന്റെ 80% ഔട്ട്പുട്ട് ഞാൻ ചെയ്ത 20% വർക്കിൽ നിന്നുമാണ്. ബാക്കിയൊക്കെ ഞാൻ എന്തൊക്കെയോ കൺഫ്യൂഷനായിട്ട് എന്തൊക്കെയോ ചെയ്ത് കൂട്ടുമായിരുന്നു. ആ ഒരു 20% നമുക്ക് ഒരു ലൈഫിൽ ഒരു സമയത്ത് നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റും. എന്താണ് ആ 20%? ഇത് ഐഡന്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആയിരിക്കും. ഇത് ഐഡന്റിഫൈ ചെയ്യുന്നത് ഭയങ്കര മുൻപുള്ള കാര്യമാണ്. നിങ്ങളുടെ ഗോൾസിൽ നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്ന, നിങ്ങളുടെ ലൈഫിൽ 80% ഔട്ട്പുട്ട് തരുന്ന ഗോൾ എങ്ങനെ കണ്ടുപിടിക്കുക. സോ നമ്മൾ ചെയ്യാറുള്ള കാര്യം എന്താ വെച്ചാൽ 25 ഗോൾ എഴുതും. നമ്മൾ 25 ഗോൾ എഴുതും. ഇന്നലെ ഞാൻ പറഞ്ഞു ഓർമ്മയുണ്ട് 25 എഴുതാൻ. റീസൺ എന്താ വെച്ചാല് ഒരു 5-10 എഴുതുമ്പോഴേക്കും നമ്മുടെ മൈൻഡ് തീരും. അത്രയ്ക്ക് ഉണ്ടാവുള്ളൂ. നമ്മൾ ഫസ്റ്റ് ടൈം വീണ്ടും എഴുതാം, വീണ്ടും ആലോചിച്ചിട്ട് എഴുതാം, ഉണ്ടാക്കി എഴുതാം. 25 ഇതൊന്ന് ഷഫിൾ ചെയ്യാം, എല്ലാം കൂടി ഫുൾ ആയിട്ട് ഷഫിൾ ചെയ്യാം. അത് 100% ആണ് അല്ലേ? നിങ്ങൾക്ക് അതിൽ നിന്നും റിസൾട്ട് വരണം. ലൈഫിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് റിസൾട്ട് വരണം. അപ്പൊ നിങ്ങൾ അതിൻ്റെ അകത്തൊന്നും ചെയ്യണ്ട. 20% ഗോൾസ് കണ്ടെത്തുക. 20% എന്താ? 25-ന്റെ 20% 5 അല്ലേ? ആ 5 ഗോൾസ് കണ്ടെത്തുക. 5 ഗോൾസ്. ഈ 5 ഗോൾസ് ആണ് നിങ്ങളുടെ ലൈഫിലെ ഔട്ട്പുട്ടിന്റെ 80% കൊണ്ടുവരാൻ പോകുന്നത്. അതിൽ ഫസ്റ്റ് ഫോക്കസ് ചെയ്യുക, ഈ ഒരു 5 ഗോൾസിൽ. മറ്റുള്ളത് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ഫ്രീ ആകുമ്പോൾ ചെയ്തോ, കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് ലൈഫിൽ കുറച്ചും കൂടി ടൈം കഴിയുമ്പോൾ ഒരു സമയം വരും. അപ്പോ ഈ 5 ഗോൾസ് ഇങ്ങോട്ട് എടുത്ത് വെക്കുക, ലിസ്റ്റ് ഇട്ടത്. എന്നിട്ട് പിന്നെ നോക്കുക, അതിന്റെ 20% കണ്ടുപിടിക്കും. അപ്പൊ നിങ്ങൾക്ക് കിട്ടും ഒറ്റ ഗോൾ. അതിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുക. അതിൽ ഞങ്ങളുടെ 80% എഫേർട്ട് കൊടുക്കുക. അതിന്റെ റിസൾട്ട് വരും. സോ ഇതാണ് 80-20 റൂൾ. ഇവിടെ ഈ നിൽക്കുന്ന എന്റെ ബ്രാൻഡ് ആർട്ടിസ്റ്റ് എന്ന ബ്രാൻഡ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടത് ഞാൻ ലൈഫ് ലോങ് ചെയ്ത 20% എഫേർട്ട് ചെയ്യുന്നതാണ്. ബാക്കി അവിടെ പോയി നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും. ബാക്കി ഞാൻ മൾട്ടിപ്പിൾ കാര്യങ്ങൾ ചെയ്തോണ്ടിരുന്നു. ഇതിനെ സപ്പോർട്ട് ചെയ്യാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്തോണ്ടിരുന്നു. ഇപ്പോഴും ചെയ്യുന്നുണ്ട് ഡെയിലി. പക്ഷെ എനിക്കിതിപ്പോ മനസ്സിലാവുന്നുണ്ട്. നമുക്ക് തിരിച്ചറിയാൻ പറ്റും സമയത്ത് ഇതെന്റെ ഗോളിനെ സപ്പോർട്ട് ചെയ്യുന്നതാണോ അല്ലേ. അത് ഈ ടാസ്ക് ലിസ്റ്റ് ഒക്കെ എഴുതുന്ന സമയത്ത് അതാ കൂടെ ഞാൻ ഒരു ദിവസം കോൾ ചെയ്യേണ്ട ആൾക്കാരെ ലിസ്റ്റ് ഒക്കെ നേരത്തെ എഴുതി വയ്ക്കും. ആരെടുത്ത് ഫോൺ വിളിക്കണം, ആർക്ക് മെസ്സേജ് ചെയ്യണം. ഓരോ തവണ ഫോൺ വരുമ്പോൾ മെസ്സേജ് ഞാൻ ആലോചിക്കും.
ഒന്നുകിൽ അവർക്ക് ബെനിഫിറ്റ് ഉണ്ടാവണം, അല്ലെങ്കിൽ എനിക്ക് ബെനിഫിറ്റ് ഉണ്ടാവണം. ആ 20% അതുണ്ടോ? എനിക്ക് 80% ഔട്ട്പുട്ട് തരാനുള്ള 20% ആ സാധനം കിടക്കുന്നുണ്ടോ എന്ന് നോക്കും. സോ അതാണ് 80-20 റൂൾ. നിങ്ങൾക്കിത് വായിക്കണമെങ്കിൽ നെറ്റിലൊക്കെ ഈസിലി, ഭയങ്കര ഫേമസ് റൂളാണ്. സോ ഈസിലി അവൈലബിൾ ആണ്. പലതരത്തിൽ പല രീതിയിൽ ആൾക്കാർ ഇതിനെ പഠിപ്പിക്കുന്നുണ്ട്. വെറുതെ യൂട്യൂബിൽ സെർച്ച് ചെയ്തൊക്കെ കിട്ടും, നോക്കി നോക്കുക, എഫക്റ്റീവാണ്. സ്മാർട്ട് ഗോൾസ്. നമ്മുടെ ഗോൾസ് എല്ലാം സ്മാർട്ട് ആയിരിക്കുന്നതാണ് ഒരു കോൺസെപ്റ്റ് വരുന്നത്. നിങ്ങൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. ഒന്നുകൂടി ഞാൻ സ്പീഡിലായിട്ട് പറഞ്ഞു പോയി, കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. സോ സ്മാർട്ട് ഗോൾസ്, SMART. നമ്മുടെ ഗോൾ എപ്പോഴും സ്മാർട്ട് ആയിരിക്കണം. SMART. എന്നിട്ട് സ്പെസിഫിക് ആയിട്ട് അറിയണം നമ്മുടെ ഗോൾ. ഇതാണ് എന്റെ ഗോൾ, ഇതാണ് എന്റെ ഗോൾ. ചിലർ പറയും, സാറേ എനിക്കൊരു ആർട്ടിസ്റ്റ് ആവണം. അതിന്റെ ഗോളല്ല, അതിന്റെ ഡ്രീമാണ്. സ്മാർട്ട് എന്നുള്ള സംഭവം വെച്ചത് മെഷർ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഗോളായിട്ട് കണക്കാക്കില്ല, അതൊരു ചുമ്മാ ഒരു ഡ്രീമാണ്. സാറേ എനിക്ക് ഈ മാസം 10 പെയിന്റിങ് വിൽക്കണം. ഈ മാസം ജനുവരി 31 മുമ്പ് 10 പെയിന്റിങ് വിറ്റ് എനിക്ക് ഒരു 30,000 രൂപ സമ്പാദിക്കണം. അതാണ് സ്മാർട്ട്. 10 പെയിന്റിങ് വിൽക്കണമെന്നത് അതുപോലും സ്മാർട്ട് ഗോളല്ല. കാരണം എനിക്ക് ജനുവരി 31 മുൻപ് 10 പെയിന്റിങ് വിറ്റിട്ട് എനിക്കൊരു 30,000 രൂപ സമ്പാദിക്കണം. എന്താ സ്പെസിഫിക് ആണ്. എന്ത് ചെയ്യണം, ആക്ഷൻ അതിൻ്റെ അകത്തുണ്ട്. എന്ത് ചെയ്യണം എന്നുള്ള ആക്ഷൻ അതിൻ്റെ അകത്തുണ്ട്. മെഷറബിൾ ആണ്. ഒരു നമ്പർ അതിൻ്റെ അകത്തുണ്ട്. എന്താ 30,000 രൂപ മെഷർ ചെയ്യാൻ പറ്റും. ഇതാണ് ചെയ്യാൻ പോകുന്നത്. അച്ചീവബിൾ ആണ്. 100-200 പെയിന്റിങ് വിൽക്കുന്നല്ല പറയണേ. അതിന്റെ കയ്യിലുള്ള പെയിന്റിങ് വിൽക്കണം, അല്ലെങ്കിൽ ഈ സമയത്തിന് അത് ചെയ്ത് തീർക്കാൻ പോകുന്ന ഒരു എമൗണ്ട് പെയിന്റിങ് വിൽക്കണം എന്ന് പറയും. റെലവെന്റ് ആണ്, അത് ചെയ്യാൻ പറ്റും ഈ ഒരു സമയത്ത്. ആൻഡ് ഒരു ടൈം ഉണ്ട്, ഡെഡ് ലൈൻ ഉണ്ട്. സോ നേരത്തെ പറയുന്ന പോലെ സ്നോബോൾ എഫക്റ്റിൽ നിങ്ങൾ ഫസ്റ്റ് ചൂസ് ചെയ്യാൻ പോകുന്ന ഗോള് സ്മാർട്ട് ഗോൾസ് ആയിട്ട് ചെക്ക് ചെയ്യുക. ഇത് സ്മാർട്ട് ഗോൾ ആണോ, സ്പെസിഫിക് ആണോ, ആൻഡ് മെഷറബിൾ ആണോ, അച്ചീവബിൾ ആണോ, റെലവെന്റ് ആണോ, ടൈം ഡെഡ് ലൈൻ കൊടുത്തിട്ടുണ്ടോ, ഇത് ചെക്ക് ചെയ്യുക. എന്നിട്ട് ആ ഒരു ഗോള് നിങ്ങൾ ആദ്യം ചൂസ് ചെയ്യുക. ഇതെല്ലാം ടിക്ക് വീണ് കഴിയുമ്പോൾ അത് സ്മാർട്ട് ഗോളായി. ധൈര്യമായിട്ട് ചെയ്യാം. നിങ്ങൾ ആദ്യം ചെയ്യുന്ന ഗോളുകൾ സ്മാർട്ട് ഗോൾസ് മാത്രം ചെയ്യുക. കൃത്യമായിട്ട് ഐഡിയ ഇല്ലാത്ത കാര്യങ്ങളിലേക്ക് ആദ്യം പോണ്ട. കാരണം നിങ്ങളത് ഡിപ്രഷനിലേക്ക് കൊണ്ടുപോകും. അത് ചെയ്യാൻ പറ്റില്ല ഞാൻ പറയുന്നില്ല. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് വേറെ സൈഡിൽ നിന്ന് വലിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ സ്മാർട്ട് ഗോൾസ് ആദ്യം ചെയ്യുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഒരു ലെവൽ കഴിയുമ്പോൾ നമ്മൾ കുറെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയച്ചുവിടും. ഈ യൂണിവേഴ്സിന് നമ്മൾ കൊടുക്കും. അത് നമ്മുടെ ഇന്റൻഷൻ പ്രൂവ് ആണെങ്കിൽ അത് വരും. അത് വേറൊരു മാജിക്കാണ്. വാട്ട് അതേഴ്സ് തിങ്ക് ഓഫ് മീ. മറ്റുള്ളവർ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കും. അത് ആക്ച്വലി 2 രീതിയിലുണ്ട്. ഒന്ന്, ഇത് ഒരു സിറ്റുവേഷൻ ആണ്. ഇത് നെഗറ്റീവായിട്ട് നമ്മൾ ബാധിക്കാറുണ്ട്. ചില സമയത്ത് പോസിറ്റീവായിട്ടും വരാറുണ്ട്. സോ എന്താണ് നമ്മൾ ഇത് കെയർ ചെയ്യണം, മറ്റുള്ളവരെ കുറിച്ച് എന്തിനാണ് നമുക്ക് ഇത്ര കെയർ വരുന്നത്? അത് ആക്ച്വലി നമ്മൾ ഹ്യൂമൻ ബീങ്സ് ഒരു സോഷ്യൽ അനിമൽസ് ആണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ സോഷ്യൽ അനിമൽസിൽ ഏറ്റവും കൂടുതൽ മറ്റുള്ളവരെ കെയർ ചെയ്യുന്ന അനിമൽസ് ആണ് ഹ്യൂമൻ ബീങ്സ്. കാരണം നമ്മൾ ഒരുമിച്ച് ജീവിക്കുന്നു. കൂടാതെ ഈ ലാംഗ്വേജ്, കൾച്ചർ, അതെല്ലാം അതിന്റെ ഭാഗമായിട്ട് വേണം മറ്റുള്ളവർക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടും നമ്മുടെ ഫീലിംഗ് പ്രകടിപ്പിക്കാനായിട്ടും ഒക്കെ ആയിട്ടാണ് ഇതിന്റെ എല്ലാത്തിന്റെ ഭാഗങ്ങളായിട്ട് വന്നിട്ടുള്ളത്. ഈവൻ ആർട്ട് ആണെങ്കിൽ കൂടി അതിന്റെ ഒരു ഭാഗമാണ്. സോ
എന്തിനാണ് നമ്മളിങ്ങനെ കെയർ ചെയ്യുന്നത്? മറ്റുള്ളവരെ നമ്മൾ കെയർ ചെയ്യുന്നത്, മറ്റുള്ളവരിലേക്ക് ഇൻഫർമേഷൻ എത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. അത് നമ്മുടെ ബ്ലഡിലുള്ളതാണ്. അത് നമുക്ക് പറിച്ചു കളയാനായിട്ട് സാധിക്കും. മറ്റുള്ളവരെ കൂട്ടിയിട്ടുള്ള സമൂഹത്തിലാണ് ഒരു മനുഷ്യന് നോർമലി ജീവിക്കാനായിട്ട് സാധിക്കുക. ഓക്കെ, അപ്പോൾ അത് മനസ്സിലാക്കുക. നമ്മൾ കെയർ ചെയ്യും, നമ്മുടെ ബ്ലഡിലുള്ളതാണ്. എത്ര പറഞ്ഞാലും നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് സൈഡ് വരുന്നത്, വി കെയർ ടു മച്ച്. ഒരുപാട് കെയർ ചെയ്യും മറ്റുള്ളവരുടെ കാര്യത്തിൽ. മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നത് ചിന്തിക്കുന്നു. ഒരുപാട് നമ്മളത് എഫക്റ്റ് ചെയ്യും. അവിടെ മുതലാണ് ഇഷ്യൂസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങുന്നത്. സോ അതിൻ്റെ കുറച്ച് സിംറ്റംസും കുറച്ച് സിറ്റുവേഷനൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഓരോന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിക്കുക, ഇതിലെ ഇടയിൽ ഞാൻ ഉൾപ്പെട്ടിട്ടുണ്ടോ. ഇതിൻ്റെ അർത്ഥം നിങ്ങൾ കെയർ ടു മച്ച് ഫോർ അതേഴ്സ്. മറ്റുള്ളവരെ കുറിച്ച് നിങ്ങൾ ഒരുപാട് കെയർ ചെയ്യുന്ന അതിൻ്റെ അർത്ഥം. സോ ഫസ്റ്റ് പോയിന്റ്, നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ചിന്തകളെക്കുറിച്ച് നോക്കാണ്ട് പറയാനായിട്ട് പേടിയാണ്. അതിൻ്റെ റീസൺ ഈ കെയർ ടു മച്ച്. നമ്മൾ ഒരുപാട് കെയർ ചെയ്യുന്നത് മറ്റുള്ളവരെ കുറിച്ച്. സോ നിങ്ങളുടെ വിശ്വാസങ്ങൾ എന്താണ്, നിങ്ങളുടെ ചിന്തകൾ എന്താണ്, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഓപ്പണായിട്ട് സംസാരിക്കാനായിട്ട് പേടിയായി. ഫസ്റ്റ് സിറ്റുവേഷൻ. രണ്ടാമത്, മറ്റുള്ളവരെ നിങ്ങൾ ക്രിറ്റിസൈസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഈ പെയിന്റിങ് കണ്ടിട്ട് എൻ്റെ അടുത്ത് വരച്ചിന് ഈ പെയിന്റിങ് ശരിയായിട്ടില്ല, ഇതൊരു ആർട്ടിസ്റ്റ് വരയ്ക്കേണ്ട പെയിന്റിങ് അല്ല, ഇത് കുറച്ച് കാർട്ടൂണിഷാണ്. അത് കേട്ടിട്ട് ഞാൻ ചിന്തിക്കാതെ ഞാൻ മാറുകയാണ്. ഞാൻ ഇതുപോലത്തെ ടൈപ്പ് പെയിന്റിങ് നിർത്തുക. യു ചേഞ്ച് യുവർ സെൽഫ് ഇൻ റെസ്പോൺസ് ടു ക്രിറ്റിസിസം. ക്രിറ്റിസിസം കേട്ടിട്ട് നിങ്ങൾ സ്വയമായിട്ട് മാറുകയാണ്. നിങ്ങൾ ചിന്തിക്കാതെ ക്രിറ്റിസിസം എന്താണോ അത് കേട്ട് അതിനനുസരിച്ച് നിങ്ങൾ നേരെ മാറുക. അതിൻ്റെ അർത്ഥം ഈ കെയർ ടു മച്ച്. മറ്റുള്ളവരുടെ ഒപ്പീനിയന് വേണ്ടി നമ്മൾ കൂടുതൽ കെയർ ചെയ്യുന്നു. മൂന്നാമത്തെ റീസൺ, അതർ പീപ്പിൾ മേക്ക് ഡിസിഷൻസ് ഫോർ യു. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ലൈഫിൽ സക്സസ്ഫുൾ ആക്കാത്തതിന് ഏറ്റവും ബിഗ്ഗസ്റ്റ് റീസൺ ഇതാണ്. അതർ പീപ്പിൾ മേക്ക് ഡിസിഷൻസ് ഫോർ യു. നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഡിസിഷൻസ് എടുക്കുന്നത് മറ്റുള്ള ആൾക്കാരായിരിക്കും. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ വന്ന സിറ്റുവേഷനെ കുറിച്ച് ചിന്തിച്ചു നോക്കുക. എൻ്റെ ലൈഫിൽ ഞാൻ എടുക്കേണ്ട ഡിസിഷൻ മറ്റുള്ളവർ എടുത്തിട്ടുണ്ടോ? എൻ്റെ ലൈഫിൽ ഞാൻ എടുക്കേണ്ട ഡിസിഷൻ മറ്റുള്ളവർ എടുത്തിട്ടുണ്ടോ? നമുക്ക് നോ പറയാനായിട്ട് പലപ്പോഴും പറ്റാറില്ല. കാരണം എന്താ? വി കെയർ ടു മച്ച്. അവിടെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫോർത്ത് പോയിന്റ്, യു ആർ എ പെർഫെക്ഷനിസ്റ്റ്. ഇത് എനിക്കുള്ള പോയിന്റ് കേട്ടോ. ഞാൻ ഭയങ്കര പെർഫെക്ഷനിസ്റ്റാണ്. അപ്പോൾ ഞാനൊരു ബ്ലോഗ് എഴുതുകയാണെങ്കിൽ, ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ, ഞാൻ എപ്പോഴും ചിന്തിക്കുക മറ്റുള്ളവർ എന്ത് വിചാരിക്കും. ഒരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് വിട്ടുപോയി. അപ്പം എൻ്റെ ലാപ്പിൽ മൈക്ക് കണക്ട് ചെയ്യാൻ വിട്ടുപോയിരുന്നാൽ കൂടി നമ്മുടെ ക്യാമറ ഭയങ്കര പവർഫുള്ളാണ്. അതിൽ വോയിസ് റെക്കോർഡാവും. പക്ഷേ ആ വോയിസ് ഉള്ള വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യില്ല. കാരണം എൻ്റെ ക്വാളിറ്റി ഇത്തിരി കുറഞ്ഞു പോയെന്നൊരു ഫീൽ വരും. പെർഫെക്ഷനിസ്റ്റ് ആയതുകൊണ്ടാണ്. ആ ക്വാളിറ്റി കുറഞ്ഞതുകൊണ്ട് മറ്റുള്ളവർ എന്ത് കരുതും എന്നൊരു ഫീൽ വരും. ഇത് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഈ ഒരു പെർഫെക്ഷനിസ്റ്റ് ചിന്താഗതി നിങ്ങളെ പല രീതിയിലും പല സ്ഥലങ്ങളിലും പിറകോട്ട് വലിക്കാറുണ്ട്. ഇപ്പൊ ചെയ്യുന്ന കാര്യങ്ങൾ കംപ്ലീറ്റ് ആക്കാതെ വയ്ക്കും. ഇത് കുറച്ചും കൂടി ബെറ്റർ ആക്കാൻ പറഞ്ഞിട്ട് കംപ്ലീറ്റ് ആക്കാൻ നീട്ടി കൊണ്ടുപോകും. സോ ഈ 4 പോയിന്റാണ് മെയിനിൽ വരുന്നത്. ഈ കെയർ ടു മച്ച്. അടുത്ത 3 പോയിന്റ്. ഇപ്പോൾ ഒരു ഗ്രൂപ്പിൽ നമ്മൾ ഇരിക്കുകയാണ്, ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു ഒപ്പീനിയൻ ഉണ്ട് മനസ്സിൽ. പക്ഷേ മറ്റുള്ളവരുടെ ഒപ്പീനിയനിൽ നിന്നും വ്യത്യസ്തമാണെങ്കിൽ നിങ്ങളോട് ആ ഗ്രൂപ്പിൽ പറയില്ല. പറഞ്ഞ് നിങ്ങളൊരു ഗ്രൂപ്പിൽ ഇരിക്കുകയാണ്, ഒരു ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഒപ്പീനിയൻ അവരുടേതിനേക്കാൾ ഡിഫറെൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മിണ്ടാതെ അത് കേട്ടുകൊണ്ടിരിക്കും. യു കെയർ ടു മച്ച്. ആൻഡ് മെയിൻ ബിഗ്ഗസ്റ്റ് ഫെയിലിയർ എന്താ അറിയോ? മറ്റുള്ളവരുടെ അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം ചെയ്ത് തീർത്തിട്ട് വയ്ക്കും. എന്നിട്ട് മറ്റുള്ളവർ അപ്രൂവ് ചെയ്തിട്ട് അത് ഓപ്പൺ ആക്കാൻ വിചാരിച്ചിരിക്കും. ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ട്. ഞാൻ ചെയ്യാറില്ല. ഞാനിപ്പോൾ നമ്മുടെ മൊബൈൽ ആപ്പ് പുതിയത് ആൻഡ്രോയിഡിലേക്ക് മാറിയത്. ഒരു സമയത്ത് മൊബൈൽ ആപ്പ് ഡൗൺ ആയ സമയത്ത് വെബ് ആപ്പ് ഉണ്ടാക്കിയത് എല്ലാം എൻ്റെ ഡിസിഷനായിരുന്നു. ഇനി ഇതിന് പകരം വേറൊരാൾ അപ്രൂവൽ ഉണ്ടെങ്കിൽ അത്രയും പ്രോസസ്സ് സ്ലോ ആവും. അയാൾ ചിന്തിക്കുന്ന രീതി ഡിഫറെൻ്റ് ആണ്. അയാൾ നമ്മുടേതായിട്ടുള്ള ഇടപെടും, ക്രിറ്റിസിസം ചെയ്യും. സോ നമ്മുടെ ഫുൾ പ്രോസസ്സ് സ്ലോ ആക്കാൻ അത് ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഞാൻ ബുക്ക് പബ്ലിഷ് ചെയ്ത കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഒറ്റയ്ക്ക് ചെയ്തില്ല. അതിൻ്റെ ബെനിഫിറ്റ് ആസ്വദിക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തിട്ടുണ്ട്. കാരണം എന്താ പറയുക, വേറൊരാൾ അപ്രൂവൽ വേണം. അതിന് കവർ ഡിസൈൻ സ്വന്തമായിട്ട് ചെയ്ത് ഏതൊക്കെ കളേഴ്സ് വേണം, ടൈറ്റിൽ എന്തോണം, ബുക്കിന് ഓരോ വരികൾ ഞാൻ എഴുതി, പ്രൂഫ് റീഡിങ് വരെ ഞാൻ എഴുതി. സോ മറ്റുള്ളവരുടെ അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്യാത്തത് കൊണ്ട് തന്നെ
ഫുൾ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി, അത് ചെയ്തതിന്റെ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടി. അതുകൂടാതെ അത് എൻജോയ് ചെയ്യാനായിട്ട് സാധിച്ചു. മറ്റുള്ളവരുടെ അപ്രൂവലിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിന് രണ്ടിനും രണ്ട് സൈഡുണ്ട്, നെഗറ്റീവും പോസിറ്റീവ് ഉണ്ട്. പക്ഷെ പലപ്പോഴും നമുക്ക് നെഗറ്റീവായിട്ട് അത് ബാധിക്കാറുണ്ട്. നാലാമത്തെ പോയിന്റ്, യു ഡു തിങ്സ് ദാറ്റ് യു ഡോണ്ട് റിയലി വാണ്ട് ടു ഡു. നമുക്ക് ചെയ്യാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ ചില സമയത്ത് നമ്മൾ ചെയ്യും, എന്നിട്ട് നമ്മൾ അതിനെക്കുറിച്ച് റിഗ്രറ്റ് ചെയ്യും. മനസ്സിലായോ? അതായത് മറ്റുള്ളവർക്ക് വേണ്ടി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ടിട്ട് നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മൾ കയറി ചെയ്യും. എന്തായിരിക്കും അവര് നമ്മൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും അത് ചെയ്തു കഴിഞ്ഞാൽ. പക്ഷേ അതിനേക്കാൾ കൂടുതൽ ഇഷ്ടപ്പെടാതിരിക്കുക എന്ത് കാര്യങ്ങളായിക്കോട്ടെ, അതിനേക്കാൾ കൂടുതൽ നമ്മുടെ ഫീലിംഗ് ആണ്. നമുക്കൊരു റിഗ്രറ്റ് ഫീൽ ഉണ്ടാവും, അയ്യോ ഇത് ഞാൻ ചെയ്തല്ലോ എന്നൊരു ഫീൽ ഉണ്ടാവും. സോ വി കെയർ ടു മച്ച്. ഇതിൻ്റെ ഒക്കെ സിംറ്റംസ് ആണ് നമ്മൾ പറഞ്ഞത്. നമുക്ക് റിയാലിറ്റി എന്താന്ന് നോക്കാം. ശരിക്കും അതിനകത്ത് നാട്ടുകാരെന്ത് വിചാരിക്കുന്നുള്ളതാണ് ടോപ്പിക്ക്. ഞാൻ അതിലേക്ക് വരാം. കുറച്ച് സിംറ്റംസ് ഒക്കെ പറഞ്ഞു, നമ്മൾ ഒരുപാട് കെയർ ചെയ്യുന്ന ഒരുപാട് സിറ്റുവേഷൻസ് പറഞ്ഞു. ഇനി എന്താണ് അതിന്റെ റിയാലിറ്റി? റിയാലിറ്റി എന്താന്ന് പറഞ്ഞാൽ ഇറ്റ്സ് ഇമ്പോസിബിൾ ടു പ്ലീസ് എവരിബഡി. എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ഒരു സൈഡിൽ ഞാൻ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ലൈഫിൽ ഒരു 7 വർഷമായിട്ട് എൻ്റെ കസിൻസിൻ്റെ മാരേജിന് ഞാൻ പോയിട്ടില്ല. ടൈമില്ല. എനിക്ക് സൺഡേസ് ആർട്ട് സ്കൂൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആണെങ്കിൽ ഓൺലൈൻ ക്ലാസ്സിൻ്റെ തിരക്കുകളും നമ്മുടെ ഈ ക്ലാസ്സിൻ്റെ തിരക്കുകളും യൂട്യൂബൊക്കെ ആയിട്ട് ബിസിയാണ്. 7 വർഷമായിട്ട് എൻ്റെ ഒരു കസിൻസിൻ്റെ ഒരു മാരേജിന് ഞാൻ പോയിട്ടില്ല. ഫിസിക്കലി ഞാൻ പോയിട്ടില്ല. സോ